അമേരിക്കയിലെ 9 രാജ്യങ്ങളിലായി പടർന്നു പന്തലിച്ച് കിടക്കുന്ന വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. ആമസോൺ മഴക്കാടുകൾക്ക് ആമസോണിയ എന്നൊരു പേരും കൂടി ഉണ്ട്. 70 ലക്ഷം ചതുരശ്ര കിലോമീറ്ററുള്ള ഈ പ്രദേശത്തെ 50 ലക്ഷം ചതുരശ്ര കിലോമീറ്ററുകളും ആമസോൺ മഴക്കാടുകളാണ്. നമ്മുടെ കേരളത്തിന്റെ 145 ഇരട്ടി വലിപ്പം ആമസോൺ റെയിൻ ഫോറസ്റ്റുകൾക്കുണ്ട്. ഭൂമിയുടെ ശ്വാസകോശമെന്നാണ് ആമസോൺ റെയിൻ ഫോറസ്റ്റുകൾ അറിയപ്പെടുന്നത്. ലോകത്തവശേഷിക്കുന്ന മഴക്കാടുകളുടെ പകുതി ശതമാനവും ആമസോൺ മഴക്കാടുകളാണ്. 16,000 സ്പീഷീസുകളിലായി 39,000 കോടി മരങ്ങളാണ് ആമസോൺ മഴക്കാടുകളിൽ ഉള്ളത്. കഴിഞ്ഞ 21,000 വർഷങ്ങൾക്കിടയിൽ ആമസോൺ കാടുകൾക്ക് വലിയ തോതിലുള്ള മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരുപാട് സസ്യജാലങ്ങൾക്ക് കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പുരാതന കാലം മുതൽക്കേ മനുഷ്യവാസം ആമസോൺ മഴക്കാടുകളിൽ ഉണ്ടായിരുന്നു. AD 1250 മനുഷ്യരിവിടെ സ്ഥിരവാസം ഉറപ്പിക്കുകയും അതിലൂടെ കാടിന്റെ പ്രകൃതത്തിൽ നല്ല വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് പര്യവേക്ഷകർ അവകാശപ്പെടുന്നത്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾക്ക് ആമസോണിയ എന്നൊരു ഇംഗ്ലീഷ് പേരും കൂടി ഉണ്ട്. സഹാറ മരുഭൂമിയിൽ നിന്നും ഏകദേശം 500 ലക്ഷം ടൺ പൊടിയാണ് ആമസോൺ മഴക്കാടുകളിലേക്ക് പറന്ന് എത്തുന്നത്. ഈ പൊടികളിൽ അടങ്ങിയിരിക്കുന്ന പ്രോസ്പെറസ് എന്ന പദാർത്ഥം ആമസോൺ മഴക്കാടുകളിലെ ജീവജാലങ്ങൾക്ക് പോഷകമായി കണക്കാക്കപ്പെടുന്നു. ലോകത്ത് മറ്റൊരിടത്തും ഇല്ലാത്തത്ര ജീവജാലങ്ങൾ ആമസോൺ റെയിൻ ഫോറസ്റ്റുകളിൽ അധിവസിക്കുന്നു. ലോകത്താകമാനം ഉള്ള സസ്യജന്തുജാലങ്ങളിൽ 10ൽ 1 ആമസോൺ മഴക്കാടുകളിലാണ് ഉള്ളത്. ആമസോൺ മഴക്കാടുകൾ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും വനത്തേക്കാൾ ഏറെ ജൈവ വൈവിധ്യമുള്ളതാണ്. 25 ലക്ഷം പ്രാണി സ്പീഷീസുകളും 10,000 സസ്യങ്ങളും 2000-ൽ പരം പക്ഷികളും സസ്തനികളും ആമസോൺ മഴക്കാടുകളിൽ ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇതുവരെ കുറഞ്ഞത് 40,000 തരം സസ്യങ്ങളും 2200 തരം മീനുകൾ, 1294 തരം പക്ഷികൾ, 427 തരം സസ്തനികൾ, 428 തരം ഉഭയജീവികൾ, 378 തരം ഉരഗങ്ങൾ എന്നിവയെ ഇവിടെ നിന്നും ശാസ്ത്രീയമായി വർഗീകരിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള പക്ഷികളിൽ 5ൽ 1 ആമസോൺ മഴക്കാടുകളിൽ ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള 5ൽ 1 തരം മത്സ്യങ്ങളും ആമസോൺ മഴക്കാടുകളിൽ അധിവസിക്കുന്നു. ഏകദേശം 16,000-ൽ തരം സ്പീഷീസ് മരങ്ങൾ ആമസോൺ മഴക്കാടുകളിൽ ഉണ്ട്. ആമസോൺ മഴക്കാടുകളിലെ മരങ്ങളുടെ പച്ച ഇലകളിലെ അളവ് കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. സൂര്യപ്രകാശം പരമാവധി കിട്ടുമ്പോൾ ഇലച്ചാർത്തുകൾ വളരെയേറെ ഉണ്ടാകും. എന്നാൽ മേഘം മൂടിയ നനഞ്ഞ കാലത്ത് ഇല പൊഴിയുകയും ചെയ്യും. ധാരാളം അപകടങ്ങളും പതിയിരിക്കുന്ന സ്ഥലമാണ് ആമസോൺ മഴക്കാടുകൾ. ഇരപിടിയന്മാരായ കറുത്ത ചീങ്കണ്ണിയും ജാഗ്വാറും പൂമയും അനക്കോണ്ടയും ആമസോൺ കാടുകളിൽ
അധിവസിക്കുന്നു. മനുഷ്യനെ കടിച്ചു കൊല്ലാനും തിന്നാനും കഴിവുള്ള ഭീമന്മാരായ പിരാനകളും ആമസോൺ കാടുകളിൽ ഉണ്ട്. കൊടിയ വിഷമുള്ള അമ്പുതവളകളും ഇവിടെ കാണപ്പെടുന്നു. പേവിഷം പരത്താൻ കഴിവുള്ള വാമ്പയർ വവ്വാലുകളും ആമസോൺ കാടുകളിൽ പതിയിരിപ്പുണ്ട്. കൂടുതൽ അറിവുകൾക്കും നിഗൂഢമായ കാര്യങ്ങൾക്കും ചുരുളഴിയാത്ത രഹസ്യങ്ങൾക്കുമൊക്കെയായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.